വെക്കുന്നത് പറഞ്ഞ സ്പെഷ്യൽ ചിക്കൻ കുർമ കറി. അപ്പോൾ ഈ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ ഉവ്വ ഉണ്ടാക്കി തന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ അവിടെ ആലത്തൂരാട്ടോ ഞങ്ങൾ പോയത്. അവിടെ നിന്ന് ഉവ്വ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നു. ചിക്കൻ കുറുമക്കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ചപ്പാത്തിക്ക് കൂട്ടാം, നെയ്ച്ചോർക്ക് കൂട്ടാം, പത്തിരിക്ക് കൂട്ടാം, പൊറാട്ടക്ക് കൂട്ടാം. ഈ വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് വേണ്ടത് 2 ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചി കഷ്ണവും ഇട്ട് നന്നായി കഷ്ണങ്ങളാക്കി വഴറ്റുക. ഈ കുറുമക്കറിയിൽ ടേസ്റ്റ് കൂട്ടുന്നത് അണ്ടിപ്പരിപ്പാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് കുറച്ച് നേരം ചൂടുവെള്ളത്തിലിട്ട് വെക്കുക. ഇനി വേണ്ടത് ഒരു തേങ്ങയുടെ 1-ാം പാലും 2-ാം പാലും മാറ്റി വെക്കുക. ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചൂടുവെള്ളത്തിലിട്ട അണ്ടിപ്പരിപ്പ് മിക്സിയിലിട്ട് നന്നായി പേസ്റ്റാക്കുക. നന്നായി പേസ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ വഴറ്റിയ ഉള്ളി ഒരു പാത്രത്തിലേക്ക് മാറ്റുക. നന്നായി വഴറ്റിയ ഉള്ളി ഒരു പാത്രത്തിലേക്ക് മാറ്റുക. പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കറാമ്പട്ട ഇടുക. 2 ഏലക്കായ ഇടുക. 3 കറാമ്പൂവ്, ഒരു വലിയ ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. നന്നായി മിക്സ് ചെയ്യുക. കുറച്ച് വാട്ടർ ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുക. നമ്മൾ വഴറ്റി വെച്ച ഉള്ളി പേസ്റ്റാക്കി ഇതിലേക്ക് ഒഴിക്കുക. വീണ്ടും മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം 4 പച്ചമുളക് കീറിയിടുക. അതിലേക്ക് 1-ാം പാൽ ഒഴിക്കുക. വീണ്ടും മിക്സ് ചെയ്യുക. ഹായ്, നല്ല കളറ് കണ്ടില്ലേ? മഞ്ഞ കളറ്. അതിലേക്ക് കുറച്ച് ഉപ്പിടുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം 4 പച്ചമുളക് കീറിയിടുക. അതിലേക്ക് 1-ാം പാൽ ഒഴിക്കുക. വീണ്ടും മിക്സ് ചെയ്യുക. ഹായ്, നല്ല കളറ് കണ്ടില്ലേ? മഞ്ഞ കളറ്. അതിലേക്ക് കുറച്ച് ഉപ്പിടുക. തിളക്കുന്നത് കണ്ടില്ലേ? ഇനി അതിലേക്ക് ചിക്കൻ ഇട്ടോളൂ. നന്നായി പൊടികൾ ഇട്ടപ്പോൾ പറയാൻ മറന്നതാണ്, 1/2 ടീസ്പൂൺ ഗരം മസാല ഇടുക. ചിക്കൻ വെന്തതിന് ശേഷം നമ്മുടെ അണ്ടിപ്പരിപ്പ് പേസ്റ്റ് ഒഴിക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. തിളച്ചു വരുമ്പോൾ 1-ാം പാൽ ഒഴിക്കുക. നന്നായി തിളച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. കഴിഞ്ഞിട്ടില്ലട്ടോ, ഒരു പണിയും കൂടി ഉണ്ട്. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് 3 മുളക് കീറിയിടുക. അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇടുക. എന്നിട്ട് നമ്മുടെ കുറുമക്കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണുന്ന ബെൽ ഐക്കൺ അടിച്ചു പൊട്ടിക്കണം. ബൈ ബൈ.